അറിയാനല്ലടാ ഇന്നലെ ഓന്റെ വീടാടുമ്പോ ചിരി വന്നിണ്ടാ ചിരി വന്നിനി നമുക്ക് അതിന് കൊടുത്തുടാ ഉമ്മ അറിയില്ല. ഇതായി വെച്ചോ ഇന്നലെ ഓർഡർ പോയി വെച്ചു. ഏടിയില്ലടാ ഞാൻ നാട്ടിൽ പോയത്. ഇതെല്ലാം പോട്ട് ഇവിടെ ചെറിയൊരു പ്രശ്നം ഉണ്ടായിനി. എന്തിനാ പ്രശ്നം? എല്ലാം പറയാ നീ വാ. നമ്മ അതിനോട് ചോദിച്ചുടാ. എന്തിനിടെ ചോദിച്ചേ? അവൻ പൈതിട്ട് റൗണ്ട് നമ്മ കളിക്കൊന്നും കൂട്ടിയിട്ടാണ്. എന്നാലും അവനെ കാക്കലും ചവിട്ടീനടാ. എന്നാ നമ്മ കുറെ ചൂടല്ലേ അവനോട്. പിന്നെ നമ്മ അങ്ങോട്ട് നടക്കുമ്പോ അവൻ പയ്യെ വന്നു. പിന്നെ നമ്മ പറഞ്ഞു നിന്നോട് ചൊടി പോയിക്കോന്ന്. പിന്നെ അവനെ കണ്ടിട്ടാ. നീ എല്ലാരും ചൊടിച്ചോടാ? ആടാ നമ്മളാരും ചൊടിച്ചോനോട് പറയുന്ന അനു പറയാൻ മറന്നത്, ഞാൻ വരുമ്പോ എന്റെ വീട്ടിൽ പോയിനി. ഓൻ എവിടെയോ പോയിനോലും. ഒന്നും ഇല്ലല്ലേ. എന്നാലും ഞാൻ എവിടെ പോയത്? ചിലപ്പോ എന്റെ നാട്ടിൽ പോയിട്ടുണ്ട്. അതേ വഴി അതിന് നീ അപ്പ വന്നേ? ഞാൻ കുറച്ച് നേരത്തെ വന്നു. കഴിച്ചു അമ്മ വന്നു. ഇവരെന്തുണ്ടോ നിന്നോട് ചൊടിച്ചിനി. അവരെല്ലാം എന്നോട് പറഞ്ഞിനി. ഞാൻ കളിക്കാൻ പോകുമ്പോ ഇതിനിടാ. അതുകൊണ്ട് അപ്പഴത്തേക്ക് അവരെന്നോട് ചൊടിച്ചു. എന്തിനെന്ന് അറിയില്ല. അപ്പൊ നീ അവരെ ചവിട്ടീനോലും അതെന്തി സംഭവം? ഞാൻ അവരെ വിളിച്ചിട്ടാകുമ്പോ അവരെന്നാ നോക്കിയിട്ടൊന്നുമില്ലടാ. അപ്പൊ ഞാൻ കാലുകൊണ്ട് നല്ല ചില്ല് ചെയ്തു. അപ്പൊ അതിനെല്ലാം വന്നിട്ട് ഞാൻ ചവിട്ടീന്ന് പറഞ്ഞിട്ട് എന്നോട് കലമ്പി. വാ നമുക്ക് അവരുടെ അടുക്കലേക്ക് പോവാം. വരുന്നില്ലടാ. അതെന്താടാ നീ വരാത്ത? അവരെല്ലാം എന്നോട് ചൊടിയല്ലോ. അതുകൊണ്ടാ. അതൊന്നും പ്രശ്നമില്ലടാ. നീ വാടാ. ഇല്ലടാ വരുന്നില്ലടാ. ആ ഇല്ല വരുന്നില്ലടാ. വാടാ നീ വന്നേ.